അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. ഇൻഷാല്ലാ നല്ല നല്ല അറിവുകൾ ഇനിയും നമുക്കൊരുപാട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, ആമീൻ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കുളിക്കുന്ന സമയത്ത് എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സമയം നഷ്ടപ്പെടുന്ന ഒരു കർമ്മമാണ്, ഒരു പ്രവർത്തനമാണ് കുളിക്കുക എന്നുള്ളത്. കുളിക്കുമ്പോൾ ഒരുപാട് സമയം നഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് ശ്രദ്ധിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, സമയം കുറക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുളിയിൽ ഏറ്റവും മർമ്മപ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് കുളിയിൽ രണ്ട് ഫർളുകളാണുള്ളത്. ഒന്നാമത്തേത് നീയത്ത് വെക്കുക, അഥവാ കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. ഉദാഹരണം ആണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. മറ്റൊന്ന് ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുന്നതോടുകൂടെ കുളി കഴിഞ്ഞു. ഈ ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക എന്നതിലാണ് ഒരുപാട് ആളുകൾക്ക് പ്രയാസം അനുഭവിക്കുന്നത്. കാരണം ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുമ്പോൾ ഒരുപാട് സമയം അതിനു വേണ്ടി ചിലവാകുന്നു. ഇവിടെ വ്യക്തമാക്കി ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്, ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക എന്നുള്ളത് അധിക ഭാവനയിൽ വെള്ളമെത്തിയാൽ മതി. ശരീരത്തിൻ്റെ മുഴുവൻ അവയവങ്ങളിലും ഭാഗങ്ങളിലും 100% വെള്ളമെത്തിയിട്ടുണ്ട് എന്നുറപ്പിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ വെള്ളമെത്തിയിട്ടുണ്ട് എന്നുള്ള അധിക ഭാവന മതി എന്നുള്ളതാണ്. അപ്പോൾ നാം വെള്ളം എല്ലായിടത്തേക്കും എത്തിച്ച് ഇപ്പോൾ എല്ലാ ഭാഗങ്ങളിലും വെള്ളം എത്തിയിട്ടുണ്ട് എന്ന ഒരു അധിക ഭാവന വരുമ്പോൾ അതോടുകൂടെ കുളി കഴിഞ്ഞു, കുളി പൂർത്തിയായി. അതല്ലാതെ ഒരുപാട് സമയം തേച്ചുരച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. മറ്റൊരു കാര്യം കുളിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത് കുളിക്കുന്ന വെള്ളം, കുളിച്ച് നമ്മുടെ ശരീരത്തിൽ നിന്ന് തെറിക്കുന്ന വെള്ളം ഇനി കുളിക്കാനുള്ള വെള്ളത്തിലേക്ക് ബക്കറ്റിലേക്ക് തെറിക്കാതിരിക്കണം എന്നുള്ളതാണ് ഫർളു കുളിയിൽ. ഇവിടെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സാധാരണ കുളിയിലും ഒരുപാട് ആളുകൾ ഈ വിഷയം ശ്രദ്ധിച്ച് സമയം കളയാറുണ്ട്. സാധാരണ എല്ലാ ദിവസവും കുളിക്കുന്ന കുളിയിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. ഫർളായ കുളിയിൽ മാത്രമാണ് ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഫർളു കുളിയിൽ അഥവാ ഫർളിൽ ഉപയോഗിച്ച വെള്ളം വീണ്ടും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതും ബക്കറ്റിൽ വെച്ച് കുളിക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു വിഷയം ഉള്ളൂ. ഷവറിൽ വെച്ച് കുളിക്കുമ്പോൾ ഇത് തെറിച്ച വെള്ളത്തിനൊരു പ്രയാസവും ഒരു പ്രശ്നവും ഇല്ലതാനും. വലിയ കുളത്തിൽ കുളിക്കുക അഥവാ രണ്ട് മുല്ലത്തിൽ കൂടുതൽ 200 ലിറ്ററിൽ കൂടുതൽ വെള്ളമുള്ള ജലാശയത്തിൽ കുളിക്കുമ്പോഴൊന്നും ഈ പ്രശ്നം വരുന്നില്ല. കുളത്തിലൊക്കെ കുളിക്കുമ്പോൾ വളരെ സിമ്പിളാണ്. കുളിയുടെ ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന നീയത്ത് കരുതുന്നു, വെള്ളത്തിൽ മുങ്ങുന്നു, അതോടുകൂടെ തന്നെ കുളി കഴിഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് കഴിയുന്നതാണ്. കുളിയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതുള്ളത്. പിന്നെ കുളിയിലും വുളൂയിലൊക്കെ ഉള്ളതാണ് കഴുകപ്പെടുന്ന അവയവങ്ങളിൽ ശരീരത്തിൽ വെള്ളത്തെ തടയുന്ന പശ പെയിൻ്റ് പോലത്തതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളത്. ഇൻഷാല്ലാഹ് ഇനിയും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യണം. അള്ളാഹു അതിനൊക്കെ നമുക്ക് ഭാഗ്യം നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊക്കെ പ്രത്യേകം എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാല്ലാഹ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു നമ്മുടെ ജീവിതം ഖൈറിലാക്കട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.